സ്വപ്പം മ്യൂസിക് കേൾക്കാം. 1 2 3 4 ഇവന്മാർക്ക് ഇങ്ങനെ ഓരോ ട്യൂണിട്ട് വെച്ചാ പോരെ, ഇതിനൊക്കെയുള്ള വരികൾ എഴുതലാണ്. മൊത്തം പൊളിക്കേണ്ടി വരും. വെട്ടി വെട്ടി നീ പോലീസുകാരന്റെ വാഴ വെട്ടിയല്ല. എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയണ? എന്നോ കണ്ട സ്വപ്നം കണ്ടേ നെഞ്ചിനുള്ളിൽ കണ്ടെന്നേ. ഓ എന്നാ പിന്നെ പേടിക്കണ്ട. ഒന്നു നട എന്തോ നട കേറി വരും ജിലുക്കാം. എന്താ ഷൈട്ട് പറഞ്ഞ ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണം. മന്നതനോ അമ്പെടുത്ത് തന്നെ കുത്തി കിടന്നോ. അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു വെച്ച് പോയെ. വെട്ട് വെട്ട് ഈ വെട്ട് എല്ലാവർക്കും ഉള്ളതാ. അതല്ല വെട്ടിയ പാട് അടിവെട്ട് വെട്ട് വെട്ട്. ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ. വെട്ട് വെട്ട് വില്ലൻ വെട്ട് എന്നോടാണോ പോരാടുന്നേ. ഇട പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്. വെട്ട് വെട്ട് വില്ലൻ വെട്ട് എന്നോടാണോ പോരാടുന്നേ. എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. തട്ടാം തട്ടാം പട്ടാം തട്ടാം മച്ചു കണ്ടോ മഞ്ഞച്ചട്ടം. അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ച? മഫ്തി വരാം കള്ളം വേണ്ട പോയിടുമോ തക്കം നോക്കി വേണ്ട ഇനി വെച്ചേ കണ്ട ചാടി പോകും കോഴിമുട്ട. അല്ല അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചു? ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്. കേറി വന്നു കുഴിയിൽ വീണേ എന്നോടാണോ പോരാടുന്നേ. ഈ പറഞ്ഞത് ന്യായം. നീയൊന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ. തെക്കും നോക്കി പോയാൽ അയ്യോ ചെല്ലും വീടം വടക്കാ നാടും. ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായോ. വിട്ട് കൂടും വിട്ട് അട്ടാക്കയ്യോ വഴിയിൽ ഒന്നു നട എന്നു നട കേറി വരും ജിലുക്ക. സത്യമാണോ അംസേ? എനിക്കറിയില്ല. മന്നതനോ അമ്പെടുത്ത് തന്നെ കുത്തി കിടന്നോ. വില്ലന്മാരെ നെഞ്ചിൽ ഭയമില്ല, നെഞ്ചിൽ ഭയമില്ല. അവന്റെ കുറവള്ളിക്ക് ഇനി ചെവി തോണ്ടാൻ പോലും നീ പേന എടുത്തെന്നറിഞ്ഞ നിന്റെ കൈ ഞാൻ വെട്ടു. പോയിടാ അവിടെ. അവന്റെ ഒരു വെറൈറ്റി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.